ഹായ് കൂട്ടുകാരെ, ഇന്ന് ഈ വീഡിയോയിൽ എപ്പീസിയ പ്ലാന്റിനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റിന് ഫ്ലെയിം വയലറ്റ് എന്നും പേരുണ്ട്. ഹാങ്ങിങ് പ്ലാന്റായാണ് എല്ലാവരും ഇത് ഭൂരിപക്ഷം പേരും വളർത്തുന്നത്. എന്നാൽ ഇത് ഗ്രൗണ്ടിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ ലീഫിലുള്ള പാറ്റേൺസ്, അതുപോലെ തന്നെ കളർ ഡിഫറൻസ്, ഇവയെല്ലാം ലീഫിനും ഭംഗി കൊടുക്കുന്നു. ഇതിൻ്റെ പൂക്കൾ കാണുവാനും നല്ല ഭംഗിയാണ്. വർഷം മുഴുവൻ പൂ തരുന്ന ഒരു പ്ലാന്റാണ് എപ്പിസിയ പ്ലാന്റ്. റെഡ്, പിങ്ക്, യെല്ലോ എന്നീ ഷെയ്ഡുകളിലാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുക. ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, അതായത് ഗാർഡൻ സോയിൽ, മണൽ, ചാണകപ്പൊടി, കുറച്ച് കൊക്കോപീറ്റ് ആഡ് ചെയ്യുന്ന മിശ്രിതത്തിൽ നമുക്ക് പുതിയ പ്ലാന്റ്സ് നട്ടുകൊടുക്കാവുന്നതാണ്. പല വെറൈറ്റീസും, ധാരാളം വെറൈറ്റീസ് ഇന്ന് മാർക്കറ്റിൽ ഈ പ്ലാന്റിൻ്റെ വാങ്ങുവാൻ നമുക്ക് സാധിക്കും. ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. അതായത് സ്റ്റെമ്മിൽ നിന്നും ചെറിയ പ്ലാന്റ് പോലെ വരുന്ന ഭാഗം കട്ട് ചെയ്ത് നമുക്ക് കൊക്കോപീറ്റ് അടങ്ങിയ പോട്ടിംഗ് മിക്സിൽ നട്ടുകൊടുത്താൽ പെട്ടെന്ന് റൂട്ട് വരും. അതിനുശേഷം ആദ്യം പറഞ്ഞ മിശ്രിതത്തിലേക്ക് നട്ടുകൊടുക്കാവുന്നതാണ്. നട്ട് അധികം വൈകാതെ തന്നെ റൂട്ട് വന്ന് പൂക്കളോട് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ റൂട്ട് വന്നതിന് ശേഷം പൂക്കളും ഇതിൽ ഉണ്ടായി തുടങ്ങുന്നു. ഈസി ആയിട്ട് നമുക്കങ്ങനെ ബേബി പ്ലാന്റ്സ് ഒത്തിരി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിൽ പൂക്കൾ വരാനുള്ള പൂക്കൾ കിട്ടുവാനായിട്ട് ഇതിൻ്റെ ബേബി പ്ലാന്റ് പോലെയുള്ള ആ ഭാഗം കട്ട് ചെയ്യുക. അങ്ങനെ ബുഷിയായി നിൽക്കുമ്പോൾ ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുകയും ബേബി പ്ലാന്റ്സ് ഒത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. പിന്നെ അടുത്തതായി ഇതിന് ശ്രദ്ധിക്കേണ്ടത് സൺലൈറ്റ് അധികം ആവശ്യമില്ല. ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് വേണം, എന്നാൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. വാട്ടറിങ് ഏറ്റവും അധികം ശ്രദ്ധിക്കണം. പോട്ടിംഗ് മിക്സ് ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ വാട്ടർ ചെയ്താൽ മതി, അല്ലെങ്കിൽ അത് ചീഞ്ഞ് നശിച്ചു പോകും. അടുത്ത പ്ലാന്റിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ബൈ ബൈ.